കിട്ടിയില്ലയോ? ഇന്നലെ എന്നോട് ബിജി രാജേഷ് മാതാജി ഇതേമാതിരി ലിങ്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. പേഴ്സണലി അയച്ചു കൊടുത്തിട്ടുണ്ട്. മാതാജിയുടെ ഫോൺ നമ്പറും കൂടെ ഒന്ന് ആഡ് ചെയ്താലല്ലേ കിട്ടുള്ളൂ ഒരുമിച്ച്. ഇവരൊന്നും നമ്മുടെ ക്ലാസ്സിന്റെ ഗ്രൂപ്പിൽ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ആക്കുന്നില്ല. എന്ന് പുറത്തുനിന്നാണ് ക്ലാസ് എടുക്കുന്നത് കേട്ടോ, അമ്പലത്തിൽ നിന്നാണ്. അതുകൊണ്ട് വീഡിയോ ഓൺ ആക്കുന്നില്ല, മൊബൈലിലാണ് കയറിയിരിക്കുന്നത്. മാതാജി തിരിച്ചെത്തിയില്ലായിരുന്നോ? ഇല്ല, എത്തിയിട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൻ്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ഉപദേശം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു ഒന്നാമത്തെ ഉപദേശം നമ്മൾ പഠിച്ചത്? ഒന്നാമത്തെ ഉപദേശം എന്തായിരുന്നു? വാചോവേഗം മനസ്സോവേഗം ഏതാൻ വേഗാൻ യോ വിശേഷധീര സർവാമഭീമാം പൃഥിവീം സശിഷ്യാത്. ശിഷ്യാത് അതായത് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവന് ഈ ലോകം മുഴുവൻ, ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യത ഉണ്ടായിരിക്കും അല്ലെ? ഒന്നാമത്തെ ഉപദേശത്തില് നമ്മൾ അതാണ് കണ്ടത്. വാചോവേഗം മനസ്സാ ക്രോധവേഗം ജിഹ്വ വേഗം ഉദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യാത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് അവൻ ധീരനായിരിക്കും. അങ്ങനെയുള്ളവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള അർഹതയുണ്ടായിരിക്കും. ഇനി രണ്ടാമത്തെ ഉപദേശം. അപ്പൊ ഒന്നാമത്തെ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? ഇനി രണ്ടാമത്തെ ഉപദേശം ഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങളാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഇപ്പൊ രണ്ടാമത്തെ ഉപദേശം പറഞ്ഞ ഫസ്റ്റ് നമുക്ക് എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ നമ്മൾ ഒന്നാമത്തേൽ കണ്ടു. രൂപഗോസ്വാമി കൊടുത്ത ഒന്നാമത്തെ ഉപദേശം അതായിരുന്നു. ഇനി രണ്ടാമത്തെ ഉപദേശം ഭക്തിയെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെ ചെയ്താൽ നമ്മളെ ഭക്തി നശിച്ചു പോകുന്നതാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. എന്താണ് പറയുന്നത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അത്യാഹാര പ്രയാസശ്ച എന്ന് പറഞ്ഞാൽ അത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്? അമിതമായ ആഹാരം, ഭക്ഷണം. പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായ അധ്വാനം, കഠിനാധ്വാനത്തിനെയാണ് പ്രയാസം എന്ന് പറയുന്നത്. അപ്പോൾ അമിതമായ ഭക്ഷണം, പ്രയാസം എന്ന് വെച്ചാല് അമിതമായ അധ്വാനം അല്ലെങ്കിൽ കഠിനമായ അധ്വാനം. ഇപ്പൊ 2 കാര്യങ്ങള്: അമിതമായ ഭക്ഷണവും അമിതമായ അധ്വാനം. പ്രജൽപ്പം എന്ന് വെച്ചാല് അമിതമായ അനാവശ്യമായ സംസാരം, അതിനാണ് പ്രജൽപ്പം എന്ന് വെച്ചാല് സംസാരം, അനാവശ്യമായ സംസാരങ്ങൾ, പ്രജൽപ്പം. നിയമാഗ്രഹ എന്ന് പറഞ്ഞാൽ യമനിയമങ്ങളില് അമിതമായ ആസക്തി അല്ലെങ്കിൽ യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക നമ്മള്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിലെ അമിതമായ ആസക്തി, 4 കാര്യങ്ങൾ. പിന്നെ ജനസംഘം എന്ന് വെച്ചാല് ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ഭൗതികതയിലുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ജനസംഘം എന്ന് വെച്ചാല് ഭൗതികതയിലുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതാണ് ജനസംഘം അല്ലെങ്കിൽ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്.
ലൗല്യം തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ലൗല്യം എന്ന് പറഞ്ഞാൽ തീവ്രമായ ആഗ്രഹങ്ങൾ. അപ്പോൾ തീവ്രമായ ആഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ആഗ്രഹം, അതിനോട് ഒരു കാര്യത്തിനോട് ഭയങ്കര ആഗ്രഹം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ പിന്നാലെ നമ്മൾ നിൽക്കും. നമ്മൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതിന് വേണ്ടിയിട്ട് നമ്മളെ ലക്ഷ്യം മുഴുവൻ പിന്നെ അതായിരിക്കും. അപ്പം അങ്ങനത്തെ ആഗ്രഹങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പോൾ 6 കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞത്. അമിതമായ ഭക്ഷണം, പ്രയാസം കഠിനാധ്വാനം, പ്രജൽപ്പം അനാവശ്യമായിട്ടുള്ള സംസാരം, നിയമാഗ്രഹ യമനിയമങ്ങളിൽ ആസക്തി ഉണ്ടാകാം, ജനസംഘം ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. ഇപ്പൊ ഏതൊക്കെയാണ് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ? അത്യാഹാരം, അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, ജനനിയമങ്ങളിൽ അമിതമായ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. തീവ്രമായ ആഗ്രഹം. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ ഒരാൾ പറഞ്ഞ വേറെ? അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ ഇല്ലാതാക്കുന്നത്. ഭക്തിയില്ല. വേറൊരാളും കൂടി പറയാവോ? അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കൽ, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളാൽ ഭക്തി നശിച്ചു പോകുന്നു. ഒരാളും കൂടി പറയാവോ? ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക, ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക, മതജി നമ്മൾ ബുക്കിലുള്ള വായിക്കേണ്ട മതജി, അല്ലാതെ നമുക്ക് മനസ്സിലായത് പറഞ്ഞാൽ മതി. ലൗകിക കാര്യ വിഷയങ്ങളെ കുറിച്ചിട്ട് ആവശ്യമില്ലാതെ സംസാരിക്കുക, നിയന്ത്രണമില്ലാതെ എന്താ പറയാ വൈദിക വിവിധങ്ങളായ മതജി, ഹരേഷ്ണ മതജി, ബുക്കിലുള്ളത് വായിക്കേണ്ട, അല്ലാതെ പറഞ്ഞു നോക്കിയേ. ഞാനിപ്പോ പറഞ്ഞ പോലെ പറയുന്നതല്ലേ എളുപ്പം. അമിതമായ ഭക്ഷണം, അമിതമായ ആഗ്രഹം, അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങൾ അമിതമായ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളാൽ കൃഷ്ണഭക്തി നശിച്ചു പോകുന്നു. ബുക്കിലുള്ളത് പഠിക്കുമ്പോ നമ്മൾ ചിലപ്പോ ഇതാവുമ്പോ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ പഠിക്കാനാണ് നല്ലത് കേട്ടോ. ബുക്കിലുള്ളതാവുമ്പോ കുറച്ചും കൂടിയും കൺഫ്യൂഷൻ ആവും. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒരാളും കൂടി പറയാവോ? അമിതമായ അനാവശ്യമായ സംസാരം, അതായത് അമിതമായ ആഹാരം, അനാവശ്യമായ സംസാരം, അമിതമായ അധ്വാനം, യമനിയമങ്ങളിൽ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ഈ 6 കാര്യങ്ങള് നമ്മളെ കൃഷ്ണഭക്തി നശിപ്പിച്ച് കളയുന്നതാണ്. ഇതിലൊക്കെ നമുക്ക് ഭക്ഷണം, അമിതമായ അത്യാഹാരം, പിന്നെ പ്രയാസം, അമിതമായ അധ്വാനം, പ്രജൽപ്പം അനാവശ്യ സംസാരം, നിയമാഗ്രഹ യമനിയമങ്ങളിൽ ആസക്തി, ജനസംഘം ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിച്ചു കളയുന്നതാണ് 2ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ 2ാമത്തെ ഉപദേശം നമ്മൾ പഠിച്ചു. ഇനി അതിന്റെ താഴെ പറയുന്ന 6 കാര്യങ്ങളിൽ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക, ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക, ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവൃത്തിയില്ലല്ലോ എന്നൊരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായിട്ട് കൂട്ടുചേരുക, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിച്ച് കളയുന്നതാണ്. ഇപ്പം നമ്മൾ ആ പറഞ്ഞത് പഠിച്ചാൽ മതി, ഇത് വെറുതെ വായിച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്
ഇനി ഭാവാർത്ഥം, പരമപുരുഷനായ ഭഗവാന് 3 വിധം ശക്തികളുണ്ട്. ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ഭഗവാന്റെ 3 ശക്തികളാണ് പറയുന്നത്. ഒന്ന് അന്തരംഗ ശക്തി, രണ്ടാമത്തത് ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരാണ്? രാധാറാണിയാണ്. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. തടസ്ഥ ശക്തി എന്ന് പറയുന്നതോ ജീവാത്മാക്കളാണ്. അല്ലെ? ഇപ്പൊ ജീവാത്മാക്കൾ എന്ന് വെച്ചാല് ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ്, ജീവാത്മാക്കളാണ്. അപ്പൊ 3 ശക്തി ഭഗവാന്റെ: അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. എല്ലാ ജീവാത്മാക്കളും ചേർന്നതാണ് തടസ്ഥ ശക്തി. ഇവർ അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നവരാണ് ആര്? ഈ തടസ്ഥ ശക്തികള് ഈ 2 ശക്തിയുടെ ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അന്തരംഗ ശക്തിക്ക് കീഴിലുള്ള ജീവാത്മാക്കൾ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നു. അപ്പൊ അന്തരംഗ ശക്തി, അപ്പൊ ഈ തടസ്സ ശക്തികൾക്ക് എങ്ങോട്ടും പോകാം അല്ലെ? ഒന്നില്ലെങ്കിൽ അന്തരംഗ ശക്തിയുടെ അടുത്തേക്കും പോവാം, അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ അടുത്ത് നിൽക്കാം. അപ്പോൾ അന്തരംഗ ശക്തിയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അത്തരം ജീവാത്മാക്കൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കും അല്ലെ? ജീവാത്മാക്കള് അങ്ങോട്ടും പോയി കഴിഞ്ഞാൽ, അത് ഭക്തിയുടെ സേവനം ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ അവർ അന്തരംഗ ശക്തിയുടെ കീഴിലാവും. അപ്പൊ അവർക്ക് എന്ത് സാധിക്കും? ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. സങ്കുചിത ഹൃദയരെയല്ല, വിശാല ഹൃദയരെയാണ് മഹാത്മാക്കൾ എന്ന് വിവക്ഷിക്കുന്നത്. അവരെങ്ങനെയുള്ളവരായിരിക്കും? മഹാത്മാക്കളായിരിക്കും, അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലുള്ളവര്. സങ്കുചിതമായ മനസ്സുകൾ ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നു. അപ്പോൾ ഈ സങ്കുചിതമായ മനസ്സുകൾ ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം ഇങ്ങനെയുള്ള ഇസത്തിന്റെ പേരും പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നു. അപ്പൊ ഇത്തരത്തില് വിശാല ഹൃദയരെയാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. ഈ സങ്കുചിത ഹൃദയത്തിലുള്ളവർ എന്ത് ചെയ്യുന്നത്? ഈ ഓരോ ഇസത്തിന്റെ പേരും പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? ഹരേ കൃഷ്ണ. പേരും പറഞ്ഞ് ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നവരാണ് സങ്കുചിത ഹൃദയരായിട്ടുള്ളവര്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം കൃഷ്ണന്റെ അഥവാ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് മാത്രമാണ്. ഇപ്പോൾ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള ജീവാത്മാക്കൾ എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാന് സേവനം ചെയ്യണമെന്ന് മാത്രമാണ് അവര് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ കണ്ടാവില്ല, ശരിക്കും ഞാൻ ഓർത്തില്ല കേട്ടോ. പ്രീതിക്ക് നിർവഹിക്കുക എന്നത് മാത്രമാണ് മഹാത്മാവ് ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്, ഭഗവത് പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് മാത്രമാണ്. മഹാത്മാവല്ലാത്തവൻ സങ്കുചിതമായ ദുരാത്മാവാണ്. അങ്ങനെ അവികസിത ഹൃദയരായ ദുരാത്മാക്കൾ പോലും എപ്പോഴും ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മഹാമായയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഇവിടെ മഹാത്മാവല്ലാത്തവർ മുഴുവനും എങ്ങനെയായിരിക്കും? ദുരാത്മാക്കൾ, സങ്കുചിതരായിട്ടുള്ള ദുരാത്മാക്കളായിരിക്കും. അവരെല്ലാവരും തന്നെ ആരുടെ നിയന്ത്രണത്തിലായിരിക്കും? ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. ഭൗതികതയിലുള്ള ജീവാത്മാക്കൾ അഥവാ മഹാമായയുടെ വിധേയത്വത്തിൽ കഴിയുന്ന ഈ ജീവാത്മാക്കൾ ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെ 3 വിധ ക്ലേശങ്ങളിൽ അകപ്പെട്ടു വലയ്ക്കപ്പെടുന്നു. വരൾച്ച. അപ്പൊ ഈ ഭൗതികതയിലുള്ള ജീവാത്മാക്കൾക്ക്, നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമുക്ക് 3 തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും ജീവാത്മാക്കൾക്ക്. ഏതൊക്കെയാണ്? ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. അങ്ങനെ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ എവിടെയാണെങ്കിൽ ഈ മഹാമായയുടെ അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള ജീവാത്മാക്കൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്തൊക്കെയാണ് പറയുന്നത്? വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ അതിദൈവം എന്ന് പറയുന്നു. അപ്പൊ വരൾച്ച മൂലം, ഭൂകമ്പം മൂലം അല്ലെ കൊടുങ്കാറ്റ് മൂലം ഉണ്ടാകുന്ന ക്ലേശങ്ങൾക്കാണ് എന്ത് പറയുന്നത്? ആദിദൈവികം എന്ന് പറയുന്നത്. അത് ദേവന്മാർ മുഖാന്തരം നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളെ ആദിദൈവികം എന്ന് പറയുന്നു. ഇനി കൃമികീടാദികൾ, വൈരികൾ, മറ്റു ജീവികൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങളെ ആദിഭൗതികം എന്ന് പറയുന്നു. അപ്പൊ മറ്റുള്ള ജീവാത്മാക്കളെ കൊണ്ട്, മറ്റുള്ള ജീവികളെ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ അല്ലെങ്കിൽ വൈരികളെ കൊണ്ട്, നമ്മുടെ ശത്രുക്കളെ കൊണ്ട് നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളൊക്കെ നമ്മൾ എന്ത് പറയും? ആദിഭൗതികം എന്ന് പറയുന്നു. പിന്നെ മാനസിക, ശാരീരിക ക്ലേശങ്ങളെ ആധ്യാത്മികം എന്ന് പറയുന്നത്. നമ്മളെ ശരീരം കൊണ്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങളൊക്കെ നമുക്ക് എന്ത് പറയാം? ആധ്യാത്മികം എന്ന് പറയാം. ഇത് മുഴുവനും ഈ ഭൗതിക ലോകത്തില്
ബദ്ധ ജീവാത്മാവ് അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള ജീവാത്മാവിന് അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങളാണ് ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. ഈ 3 തരത്തിലുള്ള ക്ലേശങ്ങളും ജീവാത്മാക്കള് അനുഭവിക്കേണ്ടതായിട്ട് വരും. ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കരുത്. ഈ സരളമായ തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്താൻ പ്രയാസമുണ്ടാവില്ല. ഇപ്പൊ നമ്മളെ ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക്, നമ്മളെ ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, എന്തൊരു കാര്യം ചെയ്താൽ മതി. അല്ലാതെ അതിൽ കൂടുതൽ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല, നമുക്ക് ചെയ്യേണ്ടത് ആവശ്യമില്ല. ഇപ്പൊ നമ്മളൊരു കാര്യം, ഭക്ഷണം തന്നെ നമുക്ക് എന്താണ്, നമുക്ക് ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് പ്രവൃത്തി ചെയ്യാനായിട്ട് ഊർജം എത്രത്തോളം വേണോ അത്ര മാത്രമേ നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് കഴിക്കേണ്ട ആവശ്യമില്ല, സംഭരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തത്വം, ഈ സരളമായ തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്താനായിട്ട് പ്രയാസം ഉണ്ടാവില്ല. ഒരു ഉദാഹരണം പറയുന്നത്, മൃഗപ്രപഞ്ചത്തിൽ ശാരീരികമോ സാമ്പത്തികമോ അവശ്യ വസ്തുക്ഷാമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഒരു ചാക്കരി തുറന്നു വെച്ചാൽ പക്ഷികൾ പറന്നു വന്ന് കുറച്ചരികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും. പക്ഷേ ആ ചാക്ക് മനുഷ്യൻ കണ്ടാൽ വയറിൽ നിറയ്ക്കാവുന്നിടത്തോളം നിറച്ച് ബാക്കിയുള്ളത് സംഭരിച്ചു വെക്കും. ഇത് അത്യാഹാരം ഇത് വിലക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ സരളമായൊരു തത്വം നമ്മളോട് പറഞ്ഞത്, നമുക്ക് വേണ്ടത് മാത്രം നമുക്ക് ഭക്ഷിച്ചാൽ മതി, അതിൽ കൂടുതലിന്റെ ആവശ്യമില്ലാന്ന്. ഇപ്പൊ നമ്മളൊരു ചാക്കരി തുറന്നു വെച്ചിരിക്കുക, തുറസായ ഒരു സ്ഥലത്ത് ഒരു ചാക്കരി ഇരിക്കുകയാണ്. പക്ഷികൾ വന്ന് എന്ത് ചെയ്യും, അവർക്ക് വേണ്ടത് മാത്രം കൊത്തി തിന്ന് അവർ തിരിച്ചു പോകും അല്ലെ. ഇപ്പൊ മൃഗങ്ങളായാലും എന്തൊക്കെ ആയാലും എല്ലാവരും ആർക്കൊക്കെ വേണം അവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്ര കഴിക്കാൻ പറ്റുമോ അത്ര കഴിച്ച് അവരൊക്കെ പോകും. പക്ഷെ മനുഷ്യനാണെങ്കിൽ ആ ഒരു ചാക്ക് കണ്ടാല് അവര് ആ ചാക്കോട് കൂടി തന്നെ എടുത്തുകൊണ്ട് പോകും അല്ലെ. അവർ ഇന്നേക്കും നാളേക്കും അടുത്ത ദിവസത്തേക്കും ഒക്കെ ആയിട്ട് അവര് സൂക്ഷിച്ചു വെക്കിയത്. അപ്പൊ ആ മനുഷ്യന്റെ പ്രത്യേകത അതാണ്, മനുഷ്യൻ ബാക്കിയുള്ളത് സംഭരിച്ചു വെക്കും. അത് വിലക്കപ്പെട്ടിരിക്കുന്നു. അത് എന്തിലാ വരുന്നത്, അത്യാഹാരത്തിൽ വരുന്നതാണ്. അത് വിലക്കപ്പെട്ടിരുന്നു. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ സംഭരിക്കേണ്ട ആവശ്യമുള്ളൂ, അതിൽ കൂടുതൽ നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെമ്പാടുമുള്ള മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് പ്രയാസമില്ല. എന്നാൽ മനുഷ്യൻ ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്തതും ദോഷകരവുമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുന്നു. അപ്പൊ ഭഗവാൻ നമ്മളൊക്കെ ഓരോരുത്തർക്കും, ഭഗവാൻ നമ്മളൊക്കെ നിയന്താവ് ആരാണ്, ഭഗവാനാണ്. നമ്മളെ സ്രഷ്ടാവും ഭഗവാനാണ് അല്ലെ. നമ്മളെല്ലാം ഭഗവാൻ തന്നെയാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ ഭഗവാൻ സൃഷ്ടിച്ചപ്പോ ഇന്നതാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ഈശോപനിഷത്ത് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്ന പുസ്തകമാണത്. ഈശോപനിഷത്തിൽ ഒരു മന്ത്രത്തിൽ പറയുന്നതാണത്. 1-ാമത്തെ മന്ത്രത്തില് പറയുന്നതാണത്. എന്താണ്, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ആ വിഹിതം മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളൂ. ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പോ പശു പശുവിൽ നിന്ന് എന്ത് കിട്ടും, നമുക്ക് പാല് കിട്ടും. പശു കുടിക്കുന്നുണ്ടോ, ഇല്ല. ആ പാല് ആർക്കാ തരുന്നത്, നമ്മളാണ് കുടിക്കുന്നത് അല്ലെ. പശു എന്നിട്ട് എന്ത് കഴിക്കും, പശു പുല്ല് കഴിക്കും അല്ലെ. പശു പാല് കുടിക്കാതെ പശു പുല്ല് കഴിക്കും, പാല് നമുക്ക് തരും. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പാലും കുടിക്കും, പിന്നെ മാംസവും കഴിക്കും, ഒക്കെ കഴിക്കും അല്ലെ. അതായത് നമുക്ക് പറഞ്ഞിരിക്കുന്ന എന്താണ്, പഴങ്ങളും പാലും ധാന്യങ്ങളും ഒക്കെയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. പശുവിന് പറഞ്ഞിരിക്കുന്നത് പുല്ല്. ഇപ്പോ ചില മൃഗങ്ങൾക്ക് മാംസം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഓരോരുത്തരും സ്വീകരിക്കേണ്ടത്. പക്ഷെ ബാക്കിയുള്ളവരെല്ലാവരും എന്ത് ചെയ്യാണ്, അതനുസരിച്ച് പോകുന്നവരാണ്. പക്ഷെ നമ്മൾ മാത്രം എന്ത് ചെയ്യുന്നു, നമ്മളതും ചെയ്യും, അവരതും നമ്മൾ എടുക്കും അല്ലെ. അതാണ് പറയുന്നത്. നമ്മൾ ഈശോപനിഷത്തിൽ പഠിക്കും. അത് ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെമ്പാടുമുള്ള മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് പ്രയാസമില്ല. എന്നാൽ മനുഷ്യൻ ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്തതും ദോഷകരവുമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ പല രീതിയിലും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എളിയ ജീവിതം, ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യന ജനങ്ങൾ ഇന്നും വിമുഖരാണ്. അപ്പൊ നമ്മളെ ജീവിതം എങ്ങനെയായിരിക്കണം, എളിയ ജീവിതം, ഉയർന്ന ചിന്ത, ആ ഒരു വ്യവസ്ഥയിലേക്ക് എത്താനായിട്ട് നമ്മൾ ഇപ്പോഴും വിമുഖരാണ്. നമ്മളപ്പോ പറഞ്ഞു ഭക്തി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം എന്ന് പറഞ്ഞു. രൂപഗോസ്വാമിയുടെ ഉപദേശത്തിൽ നമ്മൾ ഫസ്റ്റ് പഠിച്ചു ഭക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം,
അയ്യോ അത് പറയാറുണ്ടല്ലോ. അച്ചടക്കമുള്ള ജീവിതശൈലി. അച്ചടക്കമുള്ള ജീവിതശൈലി ആയിരിക്കണം എന്നല്ലേ? അങ്ങനെ ആയിരിക്കണം ഭക്തി. ഒരു എളിയ ജീവിതം, ഉയർന്ന ചിന്ത, ആ രീതിയിലായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഇപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾക്ക് എല്ലാവരും എങ്ങനെയാണ്? വിമുഖതരാണ്. മനുഷ്യജീവിതം ഈശ്വരപ്രാപ്തിക്കായിട്ടുള്ളതാണ്. ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധിസമ്പത്ത് ദത്തമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നവൻ വേദാനുശാസനകളെ അനുസരിക്കണം. ഉന്നതാധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങനെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കുവാനും അവന് കഴിയും. അപ്പൊ മനുഷ്യന്റെ ജീവിതം ഈശ്വരപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മളെ ലക്ഷ്യം സവൈ പുംസ പരാധർമ്മ യഥോഭക്തി രഥോക്ഷജെ അഹൈത്തുക്കി അപ്രതീഹത ഏ ആത്മാ സുപ്രസീതത. ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകമാണത് അല്ലെ. അതെന്ന് പറയുന്നത് നമ്മളെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ പരമമായ ധർമ്മം ഭഗവാന്റെ സേവനം, അധോക്ഷജന്റെ ഭഗവാനെ സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പരമമായ ധർമ്മം. അത് നമ്മൾ ചെയ്യേണ്ടത് അതാണ്, നമ്മുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഭഗവത് പാദാരവിന്ദങ്ങളെ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ഉപയോഗിക്കേണ്ടത്? നമ്മളെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് വേദാനുശാസനങ്ങൾ അനുസരിക്കണം. ഉന്നത അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങനെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കാനും കഴിയും. അപ്പൊ ആ ലക്ഷ്യം നേടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? വേദങ്ങൾ അനുസരിക്കണം. ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ ആ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും പരമമായ മോചനത്തെ ഉള്ളവയാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എപ്പോഴും എന്താണ്? ലക്ഷ്യം പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാതും നമ്മളെ ആ പരമമായ മോചനം അതാണ് ലക്ഷ്യമാക്കുന്നത്. പരമമായ മോചനം എന്ന് പറയുമ്പോൾ എവിടെ നിന്നുള്ള മോചനാണ്? ഈ ഭൗതിക ലോകത്തു നിന്നുള്ള മോചനം. ധർമ്മസ്യാഹി അപവർഗസ്യ നാർത്ഥോർത്ഥയോ കൽപ്പത്തെ. ധർമാനുഷ്ഠാനം മോക്ഷം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്. ഭക്ഷണം നേട്ടമാനമായുള്ളതല്ല. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യം അനുഭവിച്ച് കൃഷ്ണാവബോധം നേടുന്നതാണ് യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? യഥാർത്ഥ മോക്ഷം, ധർമാനുഷ്ഠാനം, ധർമ്മം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ? മോക്ഷം ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ ഈ മോക്ഷം, ഈ ഭൗതിക ലോകത്തു നിന്നുള്ള മോചനമാണ് നമ്മുടെ ലക്ഷ്യമാക്കേണ്ടത് ധർമ്മം. പക്ഷെ അല്ലാതെ എന്തല്ല, ഭക്ഷണം നേടാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമുക്ക് അത്യാവശ്യം നമ്മുടെ ജീവിത സൗകര്യം അനുഭവിക്കുക, പിന്നെ കൃഷ്ണാവബോധം നേടുക. അതാണ് നമ്മളെ യഥാർത്ഥ ധർമ്മം അല്ലെങ്കിൽ മതം നിർദ്ദേശിക്കുന്നത്. പ്രജൽപ്പം എന്ന് വെച്ചാല് മിഥ്യമായിട്ടുള്ള സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് നമ്മൾ എന്തിനെ കുറിച്ച് സംസാരിക്കണം? കൃഷ്ണാവബോധത്തെ കുറിച്ച് സംസാരിക്കണം. അപ്പൊ പ്രജൽപ്പം എന്ന് വെച്ചാൽ അനാവശ്യ സംസാരം. അനാവശ്യ സംസാരം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കണം സംസാരിക്കേണ്ടത്? ഭഗവാനെ കുറിച്ച്, കൃഷ്ണാവബോധത്തെ കുറിച്ചായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. ജനസംഘം എന്ന് വെച്ചാലോ കൃഷ്ണാവബോധത്തിൽ അഭിരുചി ഉള്ളവരുമായിട്ട് കൂട്ടുകൂടണം, ഇല്ലാത്തവരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് പാടില്ല. അപ്പൊ ജനസംഘം എന്ന് വെച്ചാല് എന്താ വേണ്ട? അപ്പൊ നമ്മൾ എങ്ങനെയുള്ളവരായിട്ടാണ് സംഘം കൂടേണ്ടത്? കൃഷ്ണാവബോധത്തിലുള്ളവരായിട്ട്, അഭിരുചിയുള്ളവര്, കൃഷ്ണാവബോധത്തിലുള്ളവരായിട്ടായിരിക്കണം. അതായത് ഭക്തന്മാരുമായിട്ടായിരിക്കണം നമ്മൾ കൂട്ടുകൂടേണ്ടത്. ഭഗവത് ഭക്തന്മാരോട് ഒന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കണം. നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു? നമ്മൾ ഒറ്റയ്ക്കല്ല ചെയ്യേണ്ടത്, കൂട്ടമായിട്ടാണ് ചെയ്യേണ്ടത് ചെയ്യണം. അപ്പൊ ഇവിടെ ഭക്തന്മാരോട് കൂടി ഒന്നിച്ചിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവത് സേവനം നിർവഹിക്കേണ്ടത്. കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നതും സാമ്പത്തിക പുരോഗതിയെക്കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളും എന്തിൽ വരും? അത്യാഹാരത്തിൽ വരും. അപ്പൊ അത്യാഹാരം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരും? ഒന്ന് കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തിയിട്ടുള്ള ജ്ഞാനം നേടാം. അതായത് നമ്മള് ഭൗതികമായിട്ടുള്ള അറിവ് നേടാം. അത് ശരിയായ അറിവല്ല. ശരിയായ അറിവ് എന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചുള്ള ജ്ഞാനമാണ് ശരിയായ ജ്ഞാനം? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. അപ്പൊ അതാണ് ശരിയായ ജ്ഞാനം. ആ ജ്ഞാനം നേടാതെ മറ്റുള്ളവരെ കുറിച്ചുള്ള ജ്ഞാനം നേടുന്നതും പിന്നെ സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുക. അതായത് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അതിനെ കുറിച്ച് പറയുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതൊക്കെ എന്തിൽ വരും? അത്യാഹാരം എന്നതില് വരും.
ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ കർമ്മികൾ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്ന ഇങ്ങനെ നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിൽ മുഴുകി അവർ ജീവിതം വ്യർത്ഥമാക്കുന്നു. ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടും കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? സമ്പാദിച്ചു വെക്കും, ധനം സമ്പാദിച്ചിരിക്കും. നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിൽ മുഴുകിയിട്ട് നമ്മൾ എന്താ ചെയ്യണത്? നമ്മുടെ ജീവിതം വ്യർത്ഥമാക്കാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ധർമ്മം പാലിക്കേണ്ട സമയത്ത് നമ്മൾ അത് ചെയ്യാതെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിലെല്ലാം മുഴുകി നമ്മുടെ ജീവിതം വ്യർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോരുത്തർക്കും അവരുടേതായ പരമമായ ധർമ്മമുണ്ട്. ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് എല്ലാവരുടെയും പരമമായ ധർമ്മം. അത് നമ്മൾ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മുടെ ജീവിതം വ്യർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ സമ്പത്തിന്റെ പിന്നാലെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഭൗതിക ജീവിതത്തിന്റെ കൃഷ്ണാവബോധ വികസനത്തിന് മദ്യപാനം, ചൂതാട്ടം, അവിഹിത ലൈംഗിക വേഷം, മാംസഭോജനം തുടങ്ങിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. നമുക്കറിയാം അല്ലെ, 4 യമനിയമങ്ങൾ നമ്മൾ പഠിച്ചതാണ്. ഈ 4 കാര്യങ്ങൾ മാറി നിൽക്കണം. നമ്മള് കൃഷ്ണാവബോധത്തിന്റെ വികസനത്തിന് തടസ്സമാകുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. മായാവാദികളും ഭുക്തികാമികളും മുക്തികാമികളും സിദ്ധികാമികളും അത്യാഹാരികളാണ്. ഇവരോട് കൂട്ടുകൂടരുത്. പിന്നെ മായാവാദികളോട് കൂട്ടുകൂടാനായിട്ട് പാടില്ല. മായാവാദികളോട് മായാവാദി എന്ന് വെച്ചാൽ എന്താണ്? ആരാണ് മായാവാദികള്? എങ്ങനെ? ഭൗതികതയിൽ രൂപമില്ല എന്ന് പറയുന്ന. അതെ, അതായത് ഭഗവാൻ രൂപമില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ പ്രകാശത്തില് ഭഗവാന് രൂപമില്ല എന്ന് ചിന്തിക്കുന്നവര് മായാവാദികള്. അങ്ങനെയുള്ളവരോട്, അതായത് ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു ശക്തിയേ ഇല്ല അവരെ കണക്കില്, അവരാണ് മായാവാദികള്. പിന്നെ വന്നിട്ട് ഭുക്തികാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താഗ്രഹിക്കുന്നവരാണ് ഭുക്തികാമികൾ? ഭൗതികമായ സുഖത്തിൽ താല്പര്യമുള്ളവര് ഭുക്തികാമികള്. ഭുക്തികാമി എന്ന് വെച്ചാൽ ഭൗതികമായ സുഖത്തിൽ താല്പര്യമുള്ളവര് ഭുക്തികാമികള്. മുക്തികാമികള് മുക്തി ആഗ്രഹിക്കുന്നവര്. മുക്തികാമികൾ എന്ന് വെച്ചാല് മുക്തി, മോക്ഷം മാത്രം ആഗ്രഹിക്കുന്നവര്. ഭഗവാന്റെ ആ ബ്രഹ്മ ഉണ്ടല്ലോ, ഭഗവാന്റെ 3 ഇതാണ് നമ്മളെ പരമസത്യത്തിന്റെ 3 ഭാവങ്ങള്, ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ബ്രഹ്മത്തിൽ ലയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ആര്? മുക്തികാമികള്. പിന്നെ സിദ്ധികാമികളാണെങ്കിലോ യോഗാസിദ്ധികളെ പോലെ യോഗാഭ്യാസമൊക്കെ ചെയ്തിട്ട് പൂർണ്ണതയിൽ എത്താൻ വേണ്ടിയിട്ട് സിദ്ധികൾ ആഗ്രഹിക്കൂലേ, അവരാണ് സിദ്ധികാമികള്. പലതരത്തിലുള്ള സിദ്ധികള്, കുറെ നമ്മളിങ്ങനെ യോഗകളൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് കുറെ സിദ്ധികൾ കൈവശം വരും. അത്തരത്തിലുള്ള സിദ്ധികാമികൾ, സിദ്ധി ആഗ്രഹിക്കുന്നു. ഇവരോടൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുകൂട്ടാൻ പാടില്ല. മായാവാദികള്, ഭുക്തികാമികള്, മുക്തികാമികള്, സിദ്ധി, ഇവരാരും ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല അല്ലെ. ഇപ്പൊ മായാവാദികളായാലും അവരുടെ ഇന്ദ്രിയ സുഖമാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരോടത്ത് കൂട്ടുകൂടാൻ പാടില്ല. അവരൊക്കെ അത്യാഹാരികളാണെന്ന് പറയുന്നു. അത്യാഹാരത്തെ കുറിച്ച് ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ടാണ് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടന്നു വരുന്നത്. എല്ലാ സമ്പത്തും കൃഷ്ണന്റേതാണ്. അവയെ കൃഷ്ണന്റെ ഭരണത്തിന് വേണ്ടി വിധേയമാക്കിയാൽ സാമ്പത്തിക പ്രശ്നത്തിന് സമാധാനം കാണാനാകും. അപ്പൊ എല്ലാം ഭഗവാന്റെ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവില്ല? ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഭരണത്തിന് വേണ്ടി വിധേയമാക്കി കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നത്തിന് സമാധാനം കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണ് ഇവിടെ പ്രശ്നം? യുദ്ധങ്ങൾ നടക്കുന്നതിന്റെ കാരണം എല്ലാതും ഇവര് അവരേതാണെന്ന് ചിന്തിക്കുന്നത്. അപ്പൊ എല്ലാതും ഈ ഭൗതിക പ്രപഞ്ചത്തിലെല്ലാം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തുണ്ടാവില്ല? എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണാനായിട്ട് സാധിക്കും. അത്യാഹാരം ഉപേക്ഷിച്ചാൽ മനുഷ്യരും മൃഗവും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും തമ്മിലുള്ള ശത്രുത നിലയ്ക്കും. രാഷ്ട്രീയ ദുർവ്യവസ്ഥയും സുസ്ഥിരതയും ഇല്ലാതാകും. അപ്പൊ ഈ അത്യാഹാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാല് മനുഷ്യനും മൃഗവും തമ്മിലുള്ളതും അല്ലെ. കാരണം മനുഷ്യര് എന്താ ചെയ്യണം? മൃഗങ്ങളുടെ ഇതാണ് നമ്മളും എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മനുഷ്യരും മൃഗവും തമ്മിലുള്ള, പിന്നെ കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും തമ്മിലുള്ള ശത്രുതയ്ക്കെല്ലാം നിലയ്ക്കും പരിഹാരമാകും. രാഷ്ട്രീയമായ ദുർവ്യവസ്ഥയും അസ്ഥിരതയും ഇല്ലാതാകുകയും ചെയ്യും. ബുദ്ധിയുള്ള മനുഷ്യൻ ഈ 6 ഭക്തിമാർഗങ്ങളിലെ പ്രതിബന്ധങ്ങളെ തട്ടി നീക്കണം. അതിന് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കണം. അപ്പൊ ബുദ്ധിയുള്ളവരെന്ത് ചെയ്യണം? ഈ 6 കാര്യങ്ങളും വിട്ടു നിൽക്കണം. ഈ 6 കാര്യങ്ങളും വിട്ടു നിന്ന് കഴിഞ്ഞാല് ഭഗവാനെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പറഞ്ഞത് മനസ്സിലായോ എന്നെടുത്തത്? മനസ്സിലായി. അപ്പൊ നമ്മൾ ഇന്ന് രണ്ടാമത്തെ ഉപദേശം എന്താ പഠിച്ചത്? അത്യാഹാര പ്രയാസമില്ല പ്രജൽപ്പോ നിയമാഗ്ര അനാവശ്യമായ സംസാരം അമിതമായ ആസക്തി ലൗകിക ജനങ്ങളുമായി കൂട്ടുകെട്ട് തീവ്രമായ ആഗ്രഹം. 6 കാര്യങ്ങൾ ഭക്തി നശിപ്പിക്കും. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലായി അത്യാഹാരം, അമിതമായ ആഹാരം, പിന്നെ അമിതമായ അധ്വാനം, അനാവശ്യ സംസാരം, ഭക്തിയെ നശിപ്പിക്കുന്നു. ക്ലിയർ ആയല്ലോ? എല്ലാവർക്കും മനസ്സിലായോ? ഈ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ പറഞ്ഞു പോകാം. ക്വസ്റ്റ്യൻ പറയാവോ? കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാരണങ്ങൾ. എന്തൊക്കെയാണ് കൃഷ്ണഭക്തി നശിക്കുന്നത്? ഏതൊക്കെയാണ്? അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, അമിതമായ ആസക്തി, അവയെ പാടെ ഒഴിവാക്കുന്നവരുള്ള ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. അതായത് നമ്മൾ പറഞ്ഞു അത്യാഹാരം, പിന്നെ അത്യാഹാര പ്രയാസം, കഠിനാധ്വാനം, പിന്നെ അമിതമായ അധ്വാനം, പിന്നെ പ്രജൽപ്പം, അനാവശ്യമായ സംസാരം, നിയമാഗ്രഹ, യമനിയമങ്ങളിൽ ആസക്തി, പിന്നെ ജനസംഘം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭഗവാന്റെ 3 ശക്തികൾ ഏതെല്ലാം? ഏതൊക്കെയാണ് ഭഗവാന്റെ 3 ശക്തി? അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എപ്പോഴാണ്? മഹാത്മാവെന്ന് വിളിക്കുന്നത് ഭഗവാന്റെ പരമപുരുഷനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ മാത്രമേ ഒരാളെ മഹാത്മാവ് എന്ന് പറയാൻ പറ്റൂ. സന്തോഷിപ്പിക്കുമ്പോൾ മാത്രമേ ഒരാളെ മഹാത്മാവ് എന്ന് വിളിക്കുന്നത് പറ്റുള്ളൂ. അതായത് പരമപുരുഷനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോഴാണ് ഒരു വ്യക്തിയെ നമ്മൾ മഹാത്മാക്കൾ എന്ന് വിളിക്കുന്നത്. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നവരല്ല, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരെയാണ് മഹാത്മാക്കൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഏതാ? 3 വിധ ക്ലേശങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ് 3 വിധ ക്ലേശങ്ങള്? ആദിഭൗതികം, ആധ്യാത്മികം. ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ഏതാണ് ആദിഭൗതികം? കൊടുങ്കാറ്റ്, അതായത് ദേവന്മാര് മുഖാന്തിരം നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ, അതാണ് ആദി ഭൗതികം എന്ന് പറയുന്നത് അല്ലെ. ആദിദൈവികം അതിഭൗതികം ദേവന്മാര് മുഖാന്തിരം ഉണ്ടാകുന്ന ക്ലേശങ്ങൾ ആദിദൈവികം എന്ന് പറയും. മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട്, മറ്റുള്ള ജീവാത്മാക്കൾ കൊണ്ട്, അല്ലെങ്കിൽ വൈദികം, നമ്മുടെ ശത്രുക്കളെ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആദിഭൗതികം എന്ന് പറയും. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ക്ലേശങ്ങള് ആധ്യാത്മികം എന്ന് പറയും. അത് ക്ലിയർ ആയില്ല? അടുത്ത ക്വസ്റ്റ്യൻ, പ്രജൽപ്പം എന്നാൽ എന്താണ്? പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? അനാവശ്യ സംസാരം, മിഥ്യാ സംഭാഷണം. അനാവശ്യ സംസാരത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രജൽപ്പം എന്ന് പറയുന്നത്. അനാവശ്യമായ സംസാരം. അടുത്തത്, ജനസംഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ജനസംഘം എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണാവബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായി കൂട്ടുകെട്ട്. കൃഷ്ണാവബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടിനെയാണ് ജനസംഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത്, ഒരു സത്യസന്ധനും ബുദ്ധിയുള്ളവനുമായ വ്യക്തി എങ്ങനെ പെരുമാറുന്നുവെന്ന് $100 ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുക. അത് പറഞ്ഞിട്ടില്ല അല്ലെ.
അത് പറയാം. അതായത് ഒരു $100 ബില്ല് വഴിയിൽ കിടന്നു കഴിഞ്ഞാല് അത് 3 പേരെടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ് ആദ്യത്തെ ആള് ഏതെങ്കിലും ഒരാൾ അത് എടുത്തു കഴിഞ്ഞാൽ ആദ്യം വരുന്ന ആള് അതെടുത്ത് അത് പോക്കറ്റിലിട്ട് പോയിന്ന് വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെയല്ല, സത്യസന്ധനല്ല. ആ വ്യക്തി എന്താ കാണുന്നത്, അത് അവിടെ കിടന്നത് എടുത്തു പോക്കറ്റിലിട്ടു ആള് പോയി. അപ്പൊ ആ വ്യക്തി ഒരിക്കലും സത്യസന്ധനല്ല. അതേ സ്ഥാനത്ത് വേറെ രണ്ടാമത്തെ ആള് വന്നിട്ട് എന്ത് ചെയ്യും, എടുത്തിട്ട് അത് അവിടെ തന്നെ ഇടും. കാരണം എന്താണ്, മറ്റുള്ളവരുടെ മുതല് ആഗ്രഹിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, അയാൾ അത് എടുക്കാതെ പോകും. രണ്ടാമത്തെ ആൾ, ആദ്യത്തെ ആൾ എന്ത് ചെയ്യും, അതെടുത്ത് കൊണ്ടുപോകും. രണ്ടാമത്തെ ആള് മറ്റുള്ളവരുടെ മുതൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ തന്നെ ഇടും. മൂന്നാമത് വരുന്ന വ്യക്തി എന്ത് ചെയ്യും, അതെടുക്കും, അതിൻ്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് അത് ഏൽപ്പിക്കും. അങ്ങനെ എന്ത് ചെയ്യാണ്, അപ്പൊ അവിടെ ശരിക്കും അതിന്റെ ഉപയോഗം നടക്കുന്നത് എവിടെയാണ്, മൂന്നാമത്തെ ആളിലൂടെയാണ് അല്ലേ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ്, സത്യസന്ധനുമായിരിക്കും, ബുദ്ധിമാനുമായിരിക്കും മൂന്നാമത്തെ ആള് അല്ലേ. അതെ, അതാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഈശോപനിഷത്തിലെ പ്രഥമ മന്ത്രത്തിൽ പറയുന്നത് എന്ത്? അതാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് പറയുന്നത് ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളവരാണ് നമ്മളെല്ലാവരും, ഭഗവാന്റെ സൃഷ്ടിയാണ് നമ്മളെല്ലാവരും. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അതായത് ആ വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന പൂഞ്ചീത മാങ്കൃത കസ്യ സിദ്ധനം. അതായത് നമുക്ക് വേണ്ടത് മാത്രം, നമുക്ക് ഭഗവാൻ നീക്കി വെച്ചത് എന്താണോ അത് മാത്രം നമ്മൾ സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നമ്മളെ വീട്ടില് നമ്മുടെ അമ്മ, ഇപ്പൊ നമ്മൾ 3 മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 4 പേരുണ്ടെങ്കിൽ 4 പേർക്ക് ഓരോ പ്ലേറ്റിൽ ഭക്ഷണം ഇങ്ങനെ വിളമ്പി വെക്കും. നമുക്ക് തന്ന പ്ലേറ്റ് ഏതാണോ അതിന് മാത്രം നമ്മൾ കഴിക്കുക. അപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് എടുത്താൽ നമുക്ക് സ്വാഭാവികമായിട്ട് അമ്മയിൽ നിന്ന് എന്ത് കിട്ടും, തല്ല് കിട്ടും അല്ലേ. അങ്ങനെയല്ലേ. അതേപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട് ഭഗവാൻ. ഭഗവാൻ ആരാണ്, നമ്മുടെ പിതാവാണ്. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്കിത്, മനുഷ്യർക്ക് ഇന്നത്, മൃഗങ്ങൾക്ക് ഇന്നത്, പക്ഷികൾക്ക് ഇന്നത്, സിംഹത്തിനിത്, പശുവിനിത്, ഇങ്ങനെ ഓരോരുത്തർക്കും ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട് ഓരോ വിഹിതം. അത് മാത്രം സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാനായിട്ട് പാടില്ല എന്നാണ് ഇതിൽ പറയുന്നത്, ഈശോപനിഷത്തിലെ പ്രഥമ മന്ത്രത്തില് പറയുന്നത്. പക്ഷെ പക്ഷികളും അനുസരിക്കും, പശുക്കളും അനുസരിക്കും, സിംഹവും അനുസരിക്കും, ഒക്കെ അനുസരിക്കും. അനുസരിക്കാത്ത ആര് മാത്രാണ്, നമ്മൾ മാത്രാണത് അനുസരിക്കാതെ പോകുന്നത്. അതാണ് ഈശോപനിഷത്തിലെ 1-ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ക്ലിയർ ആയോ? അടുത്തത് എന്താണ്, എപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം സാധിക്കുന്നത്? ഈ പറഞ്ഞ രീതിയിൽ നമ്മളിപ്പോ ഈ പറഞ്ഞില്ലേ, അത് ഇപ്പൊ മനുഷ്യരും കൂടി അത് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും, നമുക്ക് ഈ പറഞ്ഞ മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ നമ്മൾ കൈ കടത്താതിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരു മാതൃകാ സമൂഹം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. 1-ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പ്രകാരം നമ്മൾ മറ്റുള്ളവരുടെ എന്താ പറയാ അവകാശങ്ങളിൽ കൈ കടത്താതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഒരു മാതൃകാ സമൂഹം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത്. ക്ലിയർ ആയോ അത്? അടുത്തത് ഇനിയുണ്ടോ? കഴിഞ്ഞില്ലേ. ഇപ്പൊ 2-ാമത്തെ മന്ത്രം നമ്മള് 2-ാമത്തെ ഉപദേശം നമ്മൾ പഠിച്ചു. ക്ലിയർ? 2-ാമത്തെ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ല. അപ്പൊ ഞാൻ 3-ാമത്തതും കൂടി ഞാൻ എടുത്തു വെക്കാം, കുറച്ച് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ നിങ്ങൾക്ക്. ഇപ്പൊ ഈ നമ്മളെ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞില്ല, ഇതിൽ വരുന്നത് ഈ ക്വസ്റ്റ്യൻ ആൻസർ അല്ല പഠിക്കേണ്ടത്, നമുക്ക് പഠിക്കേണ്ടത് ഓരോ ഉപദേശങ്ങളാണ് പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ 1-ാമത്തെ ഉപദേശം നമ്മൾ പഠിച്ചു, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകള്: വാചോ വേഗം, മനസാ ക്രോധ വേഗം, ജിഹ്വ ഉദരം ഉപസ്ഥം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ അധീരനാണ്. ആ ധീരന് ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനുള്ള അർഹത ഉണ്ടായിരിക്കും. ഇപ്പൊ 2-ാമത്തെ ഉപദേശം ഹരേ കൃഷ്ണ മാതാജി, ശ്ലോകം പഠിക്കണോ അതെ അതിന്റെ മീനിങ് പഠിച്ചാൽ മതി, അർത്ഥം പഠിച്ചാൽ മതി കേട്ടോ. അർത്ഥം പഠിച്ചാൽ മതി. ഈ 6 കാര്യങ്ങൾ വരണം എന്ന് മാത്രമേ ഉള്ളൂ അതിൽ കേട്ടോ. അത് നമുക്ക് മനസ്സിലായ രീതിയിൽ എഴുതാം. ഇതിലുള്ള പോലെ എഴുതണ്ട, നമുക്ക് എളുപ്പത്തിൽ മനസ്സിലായ രീതിയിൽ അങ്ങനെ എഴുതിയാൽ മതി. മതി. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, പിന്നെ ക്രോധത്തിന്റെ ത്വര, ജിഹ്വയുടെ, ഉദരത്തിന്റെ, ഉപസ്ഥത്തിന്റെ.
ഈ 6 കാര്യങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കുന്നവൻ ധീരനാണ്. ആ വ്യക്തിക്ക് ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനുള്ള അർഹതയുണ്ടായിരിക്കും. രണ്ടാമത്തെ ഉപദേശത്തിൽ നമ്മൾ കണ്ടു എന്താണ്? അത്യാഹാരം, അമിതമായ ആഹാരം, അനാവശ്യ അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, കഠിനാധ്വാനം, നിയമത്തിലുള്ള ആസക്തി, ആസക്തി, ലൗകിക ജനസംഗമം, തീവ്ര അനാവശ്യമായ ആഗ്രഹങ്ങൾ. പോകുന്ന കാര്യങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അതെ അങ്ങനെ എഴുതിയാൽ മതി. അത് അപ്പൊ എളുപ്പാവില്ലേ അങ്ങനെ ആവുമ്പോ നിങ്ങൾക്ക്? ഇനി മൂന്നാമത്തതും കൂടി പറഞ്ഞുതരാം ഞാൻ. പറഞ്ഞോളൂ പ്രഭു. മുക്തിഗാമി സിദ്ധിഗാമി ഒന്ന് പറഞ്ഞു തരാമോ? ഭുക്തിഗാമി എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ഭുക്തിഗാമികള്. ഭൗതികമായ സുഖങ്ങൾ, നമുക്ക് നല്ല വീട് വേണം, കുറെ സമ്പത്ത് വേണം, എല്ലാം നല്ല രീതിയിൽ ഭൗതികമായിട്ടുള്ള സുഖ താല്പര്യങ്ങൾ ഉണ്ടാവില്ലേ? അത് ആഗ്രഹിക്കുന്നവരെ ഭുക്തിഗാമി എന്ന് പറയാം. മുക്തിഗാമി എന്ന് പറഞ്ഞാല് മുക്തി ആഗ്രഹിക്കുന്നവർ, അതായത് ഭഗവാന്റെ നിർഗുണ ബ്രഹ്മത്തില് പരമസത്യത്തിന്റെ 3 ഭാവം പഠിച്ചിട്ടില്ലേ നമ്മള്? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ആ ബ്രഹ്മത്തില് ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മുക്തിഗാമികള്. ക്ലിയർ ആയോ? മുക്തി. മൂന്നാമത്തത് സിദ്ധിഗാമി എന്ന് വെച്ചാൽ നമ്മൾ സിദ്ധി ആഗ്രഹിക്കുന്നവർ. അതായത് നമ്മൾ യോഗകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? യോഗ ചെയ്യുമ്പോൾ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടില്ലേ? യോഗ അഭ്യാസങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഉപോൽപ്പന്നങ്ങൾ എന്ന് പറയും. അതായത് നമുക്ക് കുറേ നാൾ യോഗകളൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും സിദ്ധികൾ നമുക്ക് കൈവരും. ആ സിദ്ധി ആഗ്രഹിക്കുന്നവരാണ് സിദ്ധിഗാമികള്. മാതാജി, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്നുകൂടെ പറയാൻ പറ്റുമോ? ക്വസ്റ്റ്യൻ പറഞ്ഞ മാതാജി. ഭഗവാന്റെ 3 ശക്തികൾ. 3 ശക്തികള്: ആന്തരിക ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. ഒരു മിനിറ്റ്, പ്രഭുന്റെ ക്ലിയർ ആയോ? ആയില്ല, അതിനിടയ്ക്ക് ആരോ ചോദിക്കുന്നു. ആരെങ്കിലും പറഞ്ഞാൽ വൃത്തിയായിട്ടുണ്ടാവും. എല്ലാരും കൂടെ പറയുമ്പോഴാണ് മനസ്സിലാവണ്ടേ. പ്രഭുന്റെ ഏതാ ക്ലിയർ ആവാത്തത്? സിദ്ധി പറയണം മാതാജി. ഓക്കെ. സിദ്ധിഗാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് യോഗാഭ്യാസങ്ങൾ ചെയ്യാൻ, യോഗ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ നടക്കുന്ന യോഗയല്ല പറയണത്, അല്ലാത്ത യോഗികളില്ലേ, യോഗി ചെയ്യുന്നവര്, അത് ചെയ്യുമ്പോ അവർക്ക് പല സിദ്ധികൾ കിട്ടും. നമ്മള് സിദ്ധികൾ ചിലപ്പോ നമുക്ക് ചെറുതാകാൻ സാധിക്കും, വലുതാകാൻ സാധിക്കും. അങ്ങനെ കുറെ സിദ്ധികൾ നമ്മൾ കേട്ടിട്ടില്ല? അണിമ, ലഖിമ, മഹിമ എന്നൊക്കെ പറഞ്ഞിട്ട് സിദ്ധികള്. ആ സിദ്ധികള് ആഗ്രഹിക്കുന്നവരാണ് ആര്? ഈ സിദ്ധിഗാമികൾ എന്ന് പറയുന്നത്. അവരുടെ ലക്ഷ്യം സിദ്ധി കിട്ടാന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ആ സിദ്ധി മറ്റുള്ളവരുടെ മുന്നിൽ സിദ്ധി പ്രദർശിപ്പിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും അവര്. അപ്പൊ അവരെ ലക്ഷ്യം ഭഗവാനല്ല, സിദ്ധികളാണ് അവർ ആഗ്രഹിക്കുന്നവര്. അത് മറ്റുള്ളവരുടെ മുന്നിൽ അവർക്ക് അത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ ചിലവരിങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് എന്താ പറയാ, എന്താ പറയാ, നമ്മൾ ഈ വായുവിൽ നിന്ന് ഭസ്മം എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നവര് ഓരോ കാണിക്കും. അതെ, മാജിക് കാണിക്കുക തന്നെ. അപ്പൊ അതാണ് നമ്മൾ എന്ത് പറഞ്ഞ സിദ്ധിഗാമി എന്ന് പറയുന്നത് കേട്ടോ. ക്ലിയർ ആയി ഇപ്പോ? ക്ലിയർ ആയി. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ രണ്ടാമത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായല്ലോ? മാതാജി, അന്തരംഗ ശക്തി, മൃദംഗ ശക്തി, വേറെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ. രണ്ടാമത് തടസ്സ ശക്തി. ഏതാ? തടസ്സ ശക്തി. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് മൂന്നാമത്തത് മൂന്നാമത്തെ ഉപദേശം. ഇനി നമ്മളിപ്പോ രണ്ടാമത്തെ പറഞ്ഞാണ് ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളാ പറഞ്ഞത് അല്ലെ? ഇനി മൂന്നാമത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങള്, ഭക്തി കൂട്ടുന്ന കാര്യങ്ങളാണ് മൂന്നാമത്തേൽ പറയുന്നത്. മൂന്നാമത്തെ ഉപദേശത്തിൽ പറയുന്നത് ഭക്തി കൂട്ടുന്ന കാര്യങ്ങള്. നമുക്ക് എന്തൊക്കെ ചെയ്താൽ നമ്മുടെ ഭക്തി, എങ്ങനെയൊക്കെ നമ്മളെ ഭക്തിയെ കൂട്ടാൻ സാധിക്കും അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കും എന്ന് പറയുന്ന ഭക്തി വർദ്ധിച്ചു വരുന്ന കാര്യങ്ങളാണ് മൂന്നാമത്തേൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ മൂന്നാമത്തെ എന്താ പറയണത്? ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സതോവൃത്തെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. അതായത്
ഉത്സാഹം, ഉത്സാഹം, നിശ്ചയം, ധൈര്യാത്. ഫസ്റ്റത്തെ വരിൽ എന്താ പറഞ്ഞത്? ഉത്സാഹം, നിശ്ചയം, ധൈര്യാത്. ഉത്സാഹം, ഉത്സാഹിയായിട്ടിരിക്കുക. നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? ഭക്തി ചെയ്യാന്ന് വെച്ചാൽ ഭഗവാന്റെ അടുത്തിരിക്കുക എന്നല്ലേ, ഭഗവത് സേവനം ചെയ്യുക. അപ്പം നമ്മളെപ്പോഴും ഉത്സാഹിയായിരിക്കണം. നമ്മൾ ചെയ്യാനായിട്ട് എപ്പോഴും ഉത്സാഹത്തോടെ ഇരിക്കുക. നിശ്ചയാത്, നിശ്ചയം എന്ന് വെച്ചാൽ വിശ്വാസം ഉണ്ടായിരിക്കും നമുക്ക് ഭഗവാനിൽ. രണ്ടാമത്തത് നിശ്ചയം, ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. പിന്നെ ധൈര്യം, ധൈര്യം എന്ന് വെച്ചാൽ ക്ഷമ ഉണ്ടായിരിക്കണം നമുക്ക്. അപ്പോൾ ഉത്സാഹം, വിശ്വാസം, ക്ഷമ, 3 കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമാണ് ഭക്തിയിൽ. ഒന്ന്, നമ്മൾ ഉത്സാഹിയായിട്ടിരിക്കണം. പിന്നെ നമ്മൾ ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. പിന്നെ നമുക്ക് എന്തുണ്ട് വേണം? ക്ഷമ വേണം. അപ്പോൾ ഉത്സാഹം, നിശ്ചയം, ധൈര്യാത്. തത്തത് കർമ്മ പ്രവർത്തനാത്. തത്തത് കർമ്മ പ്രവർത്തന എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക. ഭക്തിക്ക് അനുകൂലമായ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഇപ്പോൾ ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തി എന്ന് വെച്ചാൽ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാൻ ആരാധിച്ചുകൊണ്ടിരിക്കുക, കീർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഭക്തിക്ക്. സത്സംഗം, ഇതൊക്കെ നമുക്ക് ഭക്തിക്ക്, നവവിധ ഭക്തികൾ, അതൊക്കെ നമുക്ക് ഭക്തിക്ക് അനുകൂലമായ കാര്യങ്ങളാണ്. അപ്പോൾ ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക. സംഘത്യാഗ, സംഘം ത്യജിക്കുക. എങ്ങനത്തെ സംഘം ത്യജിക്കണം? അഭക്തന്മാരുമായിട്ടുള്ള, ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സദോവൃത്തെ, ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. സദോവൃത്തെ എന്ന് വെച്ചാൽ പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഇതൊക്കെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ്? ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മളിൽ ഭക്തി വർദ്ധിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഏതൊക്കെയാണെന്ന്? ഉത്സാഹം, വിശ്വാസം, പിന്നെ ധൈര്യം. ധൈര്യം എന്ന് വെച്ചാൽ ക്ഷമ. ഉത്സാഹം, വിശ്വാസം, ക്ഷമ. പിന്നെ വന്നിട്ട് തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് വെച്ചാൽ എന്താണ്? ഭക്തി സേവനത്തിന് അനുകൂലമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക. സംഘം ത്യാഗ, സംഘം ത്യജിക്കുക. സംഘത്യാഗം എന്ന് വെച്ചാൽ സംഘം ത്യജിക്കുക. എങ്ങനത്തെ സംഘം ത്യജിക്കണം? അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സദോവൃത്തെ, പിന്നെ പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുകൊണ്ടിരിക്കുക. കാരണം അവർ പറഞ്ഞ രീതിയിൽ, അവർ പോയ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ്? നമ്മളെ മുന്നിൽ ആളുണ്ട് വഴി കാണിച്ചു തരാനായിട്ട്. അപ്പം നമുക്ക് എളുപ്പത്തിൽ എവിടെ എത്താൻ സാധിക്കും? ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പം ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഏതൊക്കെയാണ്? ഉത്സാഹം, നിശ്ചയം, ക്ഷമ. നിശ്ചയം എന്ന് വെച്ചാൽ വിശ്വാസം. ഉത്സാഹം, വിശ്വാസം, ക്ഷമ. പിന്നെ ഭക്തിക്ക് അനുകൂലമായ കാര്യങ്ങൾ ചെയ്യാൻ, ഭക്തിക്ക് അനുകൂലമായ കർമ്മങ്ങൾ ചെയ്യുക, ഭക്തിയില്ലാത്തവരുമായി ബന്ധമില്ലാതിരിക്കുക, ആചാര്യരുടെ കാലടിപ്പാതകളെ പിന്തുടരുക. ഒരാള് പറഞ്ഞു. എന്താന്ന് പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞാ? സദോവൃത്തി എന്ന് വെച്ചാല് ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. പൂർവാചാര്യന്മാര്, നമ്മുടെ മുന്നിൽ പോകുന്ന പൂർവാചാര്യന്മാരുണ്ടാവുമല്ലോ, അവരുടെ കാലടിപ്പാട്, അവര് പറഞ്ഞ വഴി കൂടെ നമ്മൾ പോകാം. അവരെങ്ങനെയാണ് നമ്മളോട് ഉപദേശം തരുന്നത്, അതിലൂടെ നമ്മൾ പോകാം. ഈ 6 കാര്യങ്ങള് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഒരാൾ പറയാവോ? ഉത്സാഹം, വിശ്വാസം, ധൈര്യം, ഭക്തി, ക്ഷമ ഉണ്ടായിരിക്കുക, ഭക്തിയുത സേവനത്തിന് അനുകൂലമായി പ്രവർത്തിക്കുക, അഭക്തന്മാരുമായി പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ കൊണ്ട് ഭക്തിയുത സേവനം, ഭഗവത് സേവനം പുരോഗമിക്കുന്നു. ഭക്തി പുരോഗതി ഉണ്ടാകുന്ന 6 കാര്യങ്ങൾ കേട്ടോ. ഭക്തിയുടെ സേവനം എന്ന് പറയാം. എന്നാലും നമ്മൾ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. വേറൊരാൾ പറയാമോ? ഉത്സാഹം, ഭഗവാനിൽ വിശ്വാസം, ശ്രമം, ഭക്തിക്ക് അനുകൂലമായ കർമ്മം ചെയ്യുക, അഭക്തന്മാരുമായുള്ള സംഘം ത്യജിക്കുക, പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഇവയെല്ലാമാണ് ഭക്തിക്ക് പുരോഗതി ഉണ്ടാക്കാനുള്ള വഴി. വേറെ അടുത്ത ആള് പറയാവോ? ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഭക്തിയുത സേവനത്തിന് അനുകൂലമായുള്ള പ്രവൃത്തികൾ, ഭക്തന്മാരുടെ സംഗമം ത്യജിക്കുക, ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നത് കാര്യങ്ങൾ. അടുത്ത ആള് പറഞ്ഞേ. ഉത്സാഹം, വിശ്വാസം, ധൈര്യം, ഭക്തിക്ക് അനുകൂലമായ കർമ്മങ്ങൾ ചെയ്യുക, ഭക്തി ഇല്ലാത്തവരുമായി ബന്ധമില്ലാതിരിക്കുക, പൂർവ്വ ആചാര്യരുടെ കാലടിപ്പാദങ്ങൾ പിന്തുടരുക. ഇതാണ് 6 ഭക്തി വർദ്ധിക്കുന്നതിനുള്ള 6 കാര്യങ്ങൾ. അപ്പൊ
എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞ? ഒന്ന് ഉത്സാഹം ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം, ക്ഷമ ഉണ്ടാവണം. ഭഗവാന് വേണ്ടിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ അതെ, അതായത് ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് അവിടെ എപ്പോഴും നമുക്ക് എന്തുണ്ടാവണം? ഉത്സാഹം ഉണ്ടായിരിക്കണം. ഞാൻ ചെയ്യാന്നുള്ളൊരു ഉത്സാഹം ഉണ്ടാവില്ലേ നമുക്ക്? അങ്ങനെ ആയിരിക്കണം നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട്. ഉത്സാഹം ഉണ്ടാവണം, പിന്നെ വിശ്വാസം ഉണ്ടാവണം. നമുക്ക് ആരിൽ വിശ്വാസം ഉണ്ടാവണം? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. ഏതൊരു സമയത്തും ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാവണം. പിന്നെ നമുക്ക് ക്ഷമ ഉണ്ടാവണം. നമ്മള് ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും, പക്ഷെ നമ്മളത് ക്ഷമയോടെ കാത്തിരിക്കണം. ഇപ്പൊ നമ്മൾ നാമം ജപിച്ച നമ്മൾ പറയും നാമം ജപിച്ച സമാധാനം കിട്ടും എന്ന് പറയും. അപ്പൊ നമ്മൾ ഒരു ദിവസം ജപിച്ച സമാധാനം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കാതെ ക്ഷമയോടെ കാത്തിരിക്കണം നമുക്ക്, അല്ലെ? ആ ഭക്തി, ആ നാമജപത്തിന്റെ ഗുണം നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ക്ഷമയോടെ നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ക്ഷമയുണ്ടാവണം. പിന്നെ ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നവവിധ ഭക്തി, നമ്മൾക്ക് എന്താണ്? ശ്രവണ കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസി, സാഖ്യം, ആത്മനിവേദനം. പിന്നെ നമുക്ക് എന്തൊക്കെ നമുക്ക് ഭക്തിക്ക് അനുകൂല ആരാധന ചെയ്യുന്നത് അതൊക്കെ എല്ലാതും എന്തിൽ വരും? നമുക്ക് എന്ത് ചെയ്യാം? ഭക്തി സേവനത്തിന് അനുകൂലമായ പ്രവർത്തികൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക. ഭക്തന്മാരുമായിട്ട് മാത്രം കൂട്ടുകെട്ട. പിന്നെ നമ്മൾ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ അവർ പറഞ്ഞ രീതിയിൽ അവർ എങ്ങനെയാണ് നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നത് ആ രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളെ ഭക്തി നിശ്ചയമായിട്ടും എങ്ങോട്ട് പോകും? പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ 6 കാര്യങ്ങളാണ് നമ്മുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? മാതാജി, ഈ പൂർവാചാര്യന്മാരുടെ കാലടിപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുപരമ്പരയല്ലേ ഉദ്ദേശിക്കുന്നത്? അതെ, ആചാര്യന്മാര്, ഗുരുപരമ്പര, നമ്മളെ ആചാര്യന്മാര്, ശരിക്കുള്ള ആചാര്യന്മാരുണ്ടല്ലോ നമ്മളെ പരമ്പരയിൽ വരുന്നവർ തന്നെയാണ് എല്ലാവരും ആചാര്യന്മാർ. അതെ. പറഞ്ഞ മാതാജി. ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തനം, ഭക്തി ഇല്ലാത്തവരുമായുള്ള കൂട്ടുകെട്ട് നിർത്തുക, ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ സ്വീകരിക്കുക. ഇതാണ് ഭക്തി വർദ്ധിക്കുന്നതിനുള്ള 6 കാര്യങ്ങൾ. ശരിയാണോ മാതാജി? അതെ അതെ അതെ. അതാണ് നമ്മള് പാലിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഭക്തിയുടെ സേവനം പ്രാവർത്തികമാക്കുന്നതിന് സഹായിക്കുന്ന 6 തത്വങ്ങളാണ്. ഒന്ന്, ഉത്സാഹിയായിട്ടിരിക്കണം, വിശ്വാസത്തോടെ പ്രവർത്തിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം, കേൾക്കുക, കീർത്തിക്കുക, കൃഷ്ണനെ സ്മരിക്കുക, നമ്മളിപ്പോ പറഞ്ഞു തന്നെ, നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക, ഭക്തന്മാരല്ലാത്ത ജനങ്ങളുമായിട്ടുള്ള സഹവാസം ഉപേക്ഷിക്കുക, പൂർവ്വ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. വിശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന് പൂർണ്ണമായ വിജയം ഉറപ്പുവരുത്തുന്ന 6 സംഗതികളാണിത്. അപ്പൊ ഇതൊക്കെയാണ് ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ 6 കാര്യങ്ങൾ. ഹരേ കൃഷ്ണ, ഇവിടെ വെച്ച് നിർത്താം. ഹരേ കൃഷ്ണ. ഇത് എടുത്തത് എന്തിനാന്ന് വെച്ചാല്